പതിനെട്ടിന്റെ ചുറുചുറുക്കോടെ തന്റെ അവകാശത്തിനായി കാത്തിരിക്കുകയാണ് ജാനകി പണിക്കത്തിയാർ. തെരഞ്ഞെടുപ്പിനായി മാർഗങ്ങൾ പലത് ആവിഷ്കരിക്കുമ്പോഴും വോട്ട് തന്റെ അവകാശമാണെന്ന് വിശ്വസിക്കുന്ന വർത്തമാനകാലത്തിലെ പഴയ തലമുറയുടെ പ്രതീകമാണ് ഇവർ. കാർത്തിക നെല്ലിക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ട്. പഴയകാല തിരഞ്ഞെടുപ്പിനെ പറ്റി ഓർമ്മിക്കുകയാണ് തന്റെ 87 വയസ്സിൽ ജാനകി പണിക്കത്തിയാർ. കല്യാണം കഴിഞ്ഞ് ഭർത്താവായ സി ആർ പണിക്കരോടൊപ്പം തന്റെ 22 വയസ്സിൽ ആദ്യം വോട്ട് രേഖപ്പെടുത്താൻ പോയതും സന്തോഷത്തോടെ ഓർമ്മിക്കുകയാണ് ഇവർ. 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. പിന്നെ വോട്ട് ചെയ്യാൻ പോയത് ഒരു 22-23 വയസ്സാകുമ്പോഴാണ് പോയത്. കാലം ഇത്ര കഴിഞ്ഞിട്ടും കന്നി വോട്ട് ചെയ്യുവാൻ പോകുന്ന വ്യക്തിയുടെ മനോഭാവത്തോടുകൂടി തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുവാൻ 18 ചുറുചുറുക്കൂടെ കാത്തിരിക്കുകയാണ് ഇവർ. 40 വയസ്സ് വർഷമായി വോട്ട് ചെയ്യാൻ പോയിട്ട്, അന്ന് തൊട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ചെയ്യാൻ ഇഷ്ടമാണ്, കാത്തിരിക്കുകയാണ്. 16-ാം തീയതി ആവാൻ കാത്തിരിക്കുകയാണ്. വോട്ട് ചെയ്യാൻ ഇഷ്ടമാണ്. യുവജനതയെ വോട്ട് ചെയ്യിക്കുവാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ സ്ഥാനാർത്ഥികൾ പല മാർഗങ്ങൾ ആവിഷ്കരിക്കുമ്പോഴും ഏതു വിധേനയും തന്റെ അവകാശം രേഖപ്പെടുത്താൻ കാത്തിരിക്കുന്ന വർത്തമാന സമൂഹത്തിലെ പഴയ തലമുറയുടെ പ്രതീകമാണ് ഈ അമ്മ. തന്റെ പൗരാവകാശം രേഖപ്പെടുത്തുവാൻ മടിക്കുന്ന ജനവിഭാഗത്തിന് മാതൃകയാവുകയാണ് ജാനകി പണിക്കത്തിയാർ. കാർത്തിക നെല്ലിക്കോട്, ന്യൂസ് ബ്യൂറോ, കോഴിക്കോട്.